ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീഫ് കറിയാണ്. ഒരു 1.5 കിലോ ബീഫ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇവിടെ ഞാൻ 2 മീഡിയം സൈസ് ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ മുളക് പൊടി, 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇഞ്ചി ഗാർലിക്കാണ് ഒരു 7 അല്ലി ഗാർലിക്ക്, പിന്നെ ഒരു വലിയ പീസ് ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണ്, പിന്നെ കുരുമുളക് പൊടി, പെരിഞ്ചീരകവും ഏലക്ക ഗ്രാമ്പു പട്ട ഇതെല്ലാം കൂടി ഇട്ട് പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലയും വേണം. ഇത് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് തേങ്ങാക്കൊത്ത് ഇട്ടാണ് ഈ ബീഫ് കറി ഉണ്ടാക്കുന്നത്. അതിന് ഞാനൊരു കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. ഈ തേങ്ങാ പൊളി എടുത്തിരിക്കുന്നതാണ്. ഇതിടുമ്പോൾ വറുത്താണ് ഇടുന്നത്, വളരെ ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. പിന്നെ ഇവിടെ 1.5 കിലോ ബീഫ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ കറിവേപ്പില ആവശ്യത്തിന്. നമുക്ക് അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ പതുക്കെ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ നമ്മൾ തേങ്ങാക്കൊത്തിട്ട് വറുത്തെടുക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ തേങ്ങാക്കൊത്തിടുകയാണ്. ഇതൊന്ന് മൂത്ത് വരുന്നത് വരെ നമുക്ക് ഇത് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്ത് ഒരുമാതിരി നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞതോടെ ചേർത്ത് ആ പച്ച മണം ഒന്ന് കളയുന്നതിന് വരെ മൂപ്പിച്ചെടുക്കാം. നമ്മുടെ തേങ്ങാക്കൊത്തും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ ഇനിയും മുളക് പൊടി ചേർക്കുകയാണ്. 4 ടേബിൾ സ്പൂൺ മുളക് പൊടി, 3 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർക്കുകയാണ്. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പെരിഞ്ജീരകം, കുരുമുളക്, ഗ്രാമ്പു, പട്ട ഇതെല്ലാം കൂടി ചേർക്കുകയാണ്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കറിവേപ്പിലയും ഇടാം ഇതിൻ്റെ കൂടെ. ഞാൻ 1 2 കറിവേപ്പിലയും കൂടി ഇടുകയാണ്. ഇനി ഇത് നല്ല രീതിയിൽ മൂത്ത് വരുന്നതിന് നമുക്ക് വഴറ്റിയെടുക്കാം. നമ്മുടെ അരപ്പെല്ലാം നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ ഉള്ളിയിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഉള്ളി ഇടാൻ പോവുകയാണ്. 2 മീഡിയം സൈസ് ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ഇടാം. ഇത് ഇനി എല്ലാം കൂടെ കിടന്ന് നല്ല രീതിയിലൊന്ന് വഴന്ന് വരട്ടെ. നമ്മുടെ ഉള്ളിയെല്ലാം കൂടെ നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് വഴന്ന് വരുമ്പോൾ എണ്ണ ഇല്ലെങ്കിൽ നമുക്കൊരു 2 ടീസ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല രീതിയിൽ ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഞാൻ ബീഫ് ഇടാൻ പോവുകയാണ്. ബീഫ് ഇട്ടു. അതിൻ്റെ കൂടെ ഞാൻ ഉപ്പും നമ്മുടെ ആവശ്യത്തിന് ചേർത്തു. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുകയാണ്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നല്ലതായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഒരു 10 മിനിറ്റ് അടച്ച് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ബീഫും നമ്മുടെ ഉപ്പും കറിവേപ്പിലയും എല്ലാം കൂടെ ചേർത്ത് നമ്മുടെ അരപ്പും എല്ലാം നല്ലതായിട്ട് മിക്സ് ചെയ്ത് നമ്മളിതൊരു 10 മിനിറ്റ് അടച്ച് വേവിക്കാൻ പോവുകയാണ്. വെള്ളം ഒന്നും ചേർക്കണ്ട, കാരണം ബീഫിനകത്ത് തന്നെ വെള്ളം ഇറങ്ങും. ആ വെള്ളത്തിൽ കിടന്ന് വെന്താൽ മതി, അതാണ് ടേസ്റ്റ്. അപ്പോൾ നമുക്കിത് നല്ല ഹൈ ഫ്ലെയിമിന് 10 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇത് 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ബീഫിനകത്ത് വെള്ളം ഒഴിക്കണ്ട, അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം കൂടെ ഒത്തിരി വെള്ളമായി പോവും. അങ്ങനെ വേകുമ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ നിങ്ങളിതും തുറന്ന് കാണിക്കാം. ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തുമാത്രം വെള്ളം അതും ബീഫിൽ നിന്ന് ഇറങ്ങി നമുക്ക് നോക്കാം. ഉണ്ടോ, ഇത്രയും വെള്ളം ആ ബീഫിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതിനകത്ത് കിടന്ന് വേകുമ്പോഴാണ് ടേസ്റ്റ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഇനിയൊന്ന് തുറന്ന് വെച്ച് നമുക്ക് ഇത് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് കൂടി തുറന്ന് വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ബീഫ് ഇപ്പോൾ വെന്ത് നല്ല ചാറൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇതിനെ നമ്മൾ തുറന്ന് വെച്ച് വേവിക്കുമ്പോഴാണ് അതിൻ്റെ കളറൊക്കെ നല്ലതായിട്ട് വരുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. നമ്മുടെ സ്വാദിഷ്ടമായ ബീഫ് കറി റെഡിയായിട്ടുണ്ട്. നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.